ഹായ് ഫ്രണ്ട്സ്, മാക്രോ സുഡിജാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്താണ് നോക്കാൻ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് നമ്മുടെ ഇന്ത്യയുടെ സുരക്ഷയെ മാനിച്ചുകൊണ്ട് ചൈനീസ് ആപ്പുകളായ 59 ആപ്ലിക്കേഷനുകൾ ഇന്ത്യയിൽ ബാൻ ചെയ്തിരിക്കുകയാണ്. ഈ ബാനെ തുടർന്ന് ഇനി ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കും എന്നുള്ള സംശയം എല്ലാവരുടെയും ഉള്ളിലുണ്ട്. അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിനുമുമ്പായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് നിന്ന് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതാണ് ഇന്ത്യയിൽ ബാൻ ചെയ്ത 59 ചൈനീസ് ആപ്ലിക്കേഷൻ. ഇതിലെല്ലാം ഒന്നും നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നില്ല. ഇതിലുപയോഗിക്കുന്ന 10 ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതായത് ക്യാം സ്കാനർ, വിവോ വീഡിയോ, ക്ലബ് ഫാക്ടറി, യുസി ബ്രൗസർ, ബ്യൂട്ടി പ്ലസ്, ഹെലോ, എക്സെൻട്രി, ഷെയർറ്റ്, ടിക്ടോക്ക്, വോൾട്ട് ഹൈഡ്, ഡി യു ക്ലീൻ മുതലായ ആപ്ലിക്കേഷൻ്റെ ആൾട്ടർനേറ്റീവ് ആപ്ലിക്കേഷനാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആദ്യം ക്യാം സ്കാനർ. ഇത് പൊതുവായ ഫയലുകൾ സ്കാൻ ചെയ്ത് സൂക്ഷിക്കുന്നതാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ആൾട്ടർനേറ്റീവ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് അഡോബിൻ്റെ അഡോബി സ്കാൻ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. അതിൻ്റെ സെയിം ഫ്യൂച്ചറാണ് ഇതിലും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അടുത്ത നോക്കാൻ പോണത് വിവോ വീഡിയോ ആണ്. ഇത് വീഡിയോ എഡിറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ആൾട്ടർനേറ്റീവ് ആപ്പ് എന്ന് പറയുന്നത് കൈൻമാസ്റ്ററാണ്. കൈൻമാസ്റ്റർ ആസ് എ യൂട്യൂബറാണ്, കൈൻമാസ്റ്ററാണ് ബെറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ. അടുത്ത നോക്കാൻ പോണത് ക്ലബ് ഫാക്ടറി. ഇത് ഓൺലൈൻ ഷോപ്പിംഗ് ആപ്ലിക്കേഷനാണ്. ഇതുപോലെ നമുക്ക് വേറെ ആപ്ലിക്കേഷനുണ്ട്, ഫ്ലിപ്കാർട്ട്, ആമസോൺ, മഹീന്ദ്ര പോലുള്ള ഒരുപാട് ആപ്ലിക്കേഷൻ നമുക്ക് ഇന്ന് നിലവിൽ ഉണ്ട്. അടുത്ത ടിക്ടോക്ക് ആണ്. ഇത് വളരെ പ്രചാരമേറിയ ഒരു ആപ്ലിക്കേഷനാണ്. പ്രായഭേദമന്യേ എല്ലാവരും ഉപയോഗിച്ചിരുന്ന ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ആൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് മിന്ത്രോൺ, റോപ്പോസോ, ചിങ്കാരി പോലുള്ള ആപ്ലിക്കേഷനാണ്. ടിക്ടോക്കിന് അത്രയും വരികയില്ലെങ്കിലും ടിക്ടോക്കിന് പകരമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ആപ്ലിക്കേഷനാണ്. അടുത്ത എടുക്കാൻ യു സി ബ്രൗസർ എന്ന ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ഗുണമേന്മ അല്ലെങ്കിൽ ഇതിൻ്റെ മേന്മ കൊണ്ട് ഇത് വളരെ പ്രചാരത്തിലിരുന്നൊരു ആപ്ലിക്കേഷനാണ്, എല്ലാവരിലും ഉണ്ടായിരുന്ന ആപ്ലിക്കേഷനാണ്. ഇതിന് പകരം ഒപ്പേര മിനി, ക്രോം പോലുള്ള ആപ്ലിക്കേഷനുകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ ബ്യൂട്ടി പ്ലസ് ആപ്ലിക്കേഷനാണ്. ഇതും അത്യാവശ്യം എല്ലാവരുടെയും കയ്യിലേക്ക് ഉള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ആൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് ഒരുപാട് ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. എങ്കിലും നല്ലതെന്ന് തോന്നുന്നത് B612 എന്ന ആപ്ലിക്കേഷനാണ്. അത്യാവശ്യം ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അടുത്തെന്ന് പറഞ്ഞത് വാൾട്ട് ഹൈഡ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. ഇത് പൊതുവായ ഫയലും ഫോട്ടോസും വീഡിയോസൊക്കെ ഹൈഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ ഇതിൻ്റെ കുറേ ആൾട്ടർനേറ്റീവ് ആപ്ലിക്കേഷൻ ലഭ്യമാണ്. അടുത്ത ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് എക്സെൻട്രി, ഷെയർറ്റ്, അവയ്ക്ക് പകരം ഏത് ആപ്ലിക്കേഷൻ എന്നുള്ളതാണ്. എനിക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഫയൽസ് ഗോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. എക്സെൻട്രി ഉപയോഗിക്കുന്നത് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ആപ്ലിക്കേഷനും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കറക്റ്റ് എക്സെൻട്ര എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും ഫയൽസ് ഗോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നത്. എക്സെൻട്ര പോലെ തന്നെ റിസീവ് ചെയ്യാനും സെൻഡ് ചെയ്യാനുമുള്ള ഓപ്ഷൻ ഇതിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അടുത്ത ആപ്ലിക്കേഷൻ ഹെലോ. ഇതൊരു താരംഗമായ ആപ്ലിക്കേഷനായിരുന്നു, എല്ലാവരിലും ഉള്ളൊരു ആപ്ലിക്കേഷൻ തന്നെയായിരുന്നു. കാഷ് ചെയ്യാൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിന് പകരം ഷെയർ ചാറ്റ് എന്ന ആപ്ലിക്കേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ തന്നെയാണ്, അപ്പോൾ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷനാണ്. അടുത്തത് ഡി യു ക്ലീനർ. ഇതിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ തന്നെയാണ് ഫയൽസ് ഗോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.